ഇതാണ് പ്രഭാകർ നൊട്ടയുടെയും അതോടൊപ്പം ജയറാം നൊട്ടയുടെയും വീട്. ഇവിടെ അമ്മ ആണ് ഉള്ളത്. ഇവർക്ക് രണ്ട് സഹോദരിമാരുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞ ശേഷം ഇവർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് സ്വത്തുമായി ബന്ധപ്പെട്ട വീട്ടിൽ എപ്പോഴും തർക്കങ്ങളുണ്ടായിരുന്നു. അതിനെ പ്രത്യേകിച്ച് ഇവരുടെ കുടുംബ സ്വത്തായി കിട്ടിയ ദൂരത്ത് കിട്ടിയ ഒരു 1.5 കോടിയോളം രൂപ വരുന്ന ഒരു സ്വത്ത് അത് വിൽക്കാൻ വേണ്ടി ജ്യേഷ്ഠനായ ജയറാം നൊട്ട ശ്രമിക്കുന്നു. പക്ഷേ അനുജനായ പ്രഭാകർ നൊട്ട അത് സമ്മതിക്കുന്നില്ല. ഇത് സംബന്ധിച്ച് ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുകളുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലങ്ങളായി ഈ സ്വത്ത് വിൽക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അത് 1.5 കോടിയോളം രൂപ വരുന്ന ഒരു സ്വത്താണ്. അതുകൊണ്ട് തന്നെ ഈ സ്വത്ത് വിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഏകദേശം വഴക്കിനൊടുവിൽ ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാകാറുണ്ട്. അങ്ങനെ വഴക്കിനൊടുവിൽ ഒരു ധാരണയ്ക്ക് പ്രഭാകരനോട് തയ്യാറാകുന്നു. അതായത് ഈ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന സ്വത്തിന് ഒരു 1,00,000 രൂപ 10,00,000 രൂപയുടെ മുകളിലുള്ള ഒരു തുക ആദ്യമേ തന്നെ കൈവശം തന്നാൽ മാത്രമേ ഈ കച്ചവടത്തിന് സമ്മതിക്കൂ എന്ന് പറയുന്നിരുന്നു. പക്ഷേ അതൊന്നും ഈ ജയറാം നൊട്ട സമ്മതിച്ചിരുന്നില്ല. കാരണം ആ പണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ പലതവണ വഴക്കുകളുണ്ടായിരുന്നു. പലപ്പോഴും ഈ പ്രഭാകർ നൊട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് കൊലപാതക കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ വീട്ടിൽ താമസിച്ചിരുന്നത് പ്രഭാകർ നൊട്ടയാണ്. ഇവർ തമ്മിൽ വഴക്കുണ്ടായതിനു ശേഷം ജയറാം നൊട്ട ഇടയ്ക്കൊക്കെ മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ. അപ്പോൾ ഈ വീട്ടിൽ അമ്മ ഉണ്ടാകാറുണ്ട്. എല്ലാ സമയത്തും അമ്മയുണ്ട്. പക്ഷേ ആ അമ്മയ്ക്കൊപ്പം ആണ് ഈ പ്രഭാകർ നൊട്ട ഇവിടെ താമസിച്ചിരുന്നത്. ആ ദിവസവും സംഭവ ദിവസവും ഈ ഇരുവരും തമ്മിലുള്ള വഴക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഈ ഇവിടെ വെച്ച് പ്രഭാകർ നൊട്ടയെ ഇല്ലാതാക്കാൻ വേണ്ടി ജയറാം നൊട്ട തീരുമാനിക്കുന്നത്. പക്ഷേ ഈ കായികമായി നല്ല സൈസുള്ള ഒരാളാണ് പ്രഭാകർ നൊട്ട. അതുകൊണ്ട് തന്നെ ജയറാം നൊട്ടയ്ക്ക് ഒരു തവണ ഒറ്റയ്ക്ക് പോയി കൊലപ്പെടുത്താനുള്ള സാധ്യതകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ഗൂഢാലോചന ഈ കേസിൽ ആസൂത്രണം നടക്കുന്നത്. ജയറാം നൊട്ട മറ്റുള്ളവരുമായി ഗൂഢാലോചനകൾ നടത്തുന്നു, എങ്ങനെ കൊലപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നു. കാരണം ഈ വീടും ചുറ്റുപാടുമൊക്കെ കൃത്യമായി എങ്ങനെയാണ് ഈ പ്രഭാകർ നൊട്ടയുടെ രീതികൾ എങ്ങനെയാണ് ഉറങ്ങുന്നത്, എവിടെയാണ് ഉറങ്ങുന്നത്, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നതായിരുന്നു ജയറാം നൊട്ടയ്ക്ക്. അതുകൊണ്ടാണ് ജയറാം നൊട്ട ഈ മറ്റു പ്രതികളുമായൊക്കെ ആലോചിച്ച് ആരെ കൂട്ടുപിടിച്ചാലാണ് ഈ പ്രഭാകർ നൊട്ടയെ വകവരുത്തി ഈ സ്ഥലം വിൽക്കാൻ കഴിയും എന്നതായിരുന്നു ഈ ജയറാം നൊട്ടയുടെ ഏക ചിന്ത. അതിനുവേണ്ടിയുള്ള ആസൂത്രണങ്ങളായിരുന്നു മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ജയറാം നൊട്ട നടത്തി വന്നത്. പക്ഷേ അത് പ്രഭാകർ നൊട്ടയോ അമ്മയോ ഒന്നും ആരും അറിഞ്ഞതുമില്ല. പ്രഭാകർ നൊട്ടയും ജയറാം നൊട്ടയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ തുടരുകയാണ്. അങ്ങനെ മാസങ്ങളായി തന്നെ ഒരു ആസൂത്രണം ജയറാം നൊട്ട നടന്നു പ്രഭാകർ നൊട്ട ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. കാരണമെങ്കിൽ മാത്രമേ ഈ സ്വത്ത് വിൽക്കാൻ കഴിയുള്ളൂ. ഈ സ്വത്തിന് പേരുള്ള തർക്കങ്ങളും പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇരുവരും തമ്മിൽ ഈ തർക്കം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു മീഡിയേറ്ററായിട്ട് ഒരു ഖാലിദ് എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്തേക്ക് സഹായത്തിന് വേണ്ടി ജയറാം നൊട്ട എത്തുന്നു. അതായത് അനുജനെ സമ്മതിപ്പിച്ച് ഈ സ്വത്ത് വിൽക്കാൻ സമ്മതിക്കണം, അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. അങ്ങനെ ഒരു മധ്യസ്ഥ ചർച്ച നടക്കുന്നു. അങ്ങനെ ഖാലിദിൻ്റെ മധ്യസ്ഥയിൽ ഈ ചർച്ച നടക്കുന്നു. പക്ഷേ അതോടുകൂടി ഖാലിദ് ഈ പ്രഭാകർ നൊട്ടയുടെ ശത്രുവായി മാറുന്നു. അങ്ങനെ ഈ ഖാലിദിനെ വിളിച്ച് പ്രഭാകർ നൊട്ട വെല്ലുവിളിക്കുന്നു, തന്നെ ഇല്ലാതാക്കും എന്ന്, അതായത് കൊന്നുകളയുമെന്ന്. ഈ ഇടനില നിന്നുകയും ജ്യേഷ്ഠന് വേണ്ടി സംസാരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഇല്ലാതാക്കും കൊല്ലുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഖാലിദിനെ ഇല്ലാതാക്കുമെന്ന് അറിഞ്ഞതോടുകൂടിയാണ് ഖാലിദ് പ്രഭാകർ ജയറാം നൊട്ടയോട് ഈ കാര്യങ്ങൾ പറയുന്നു. പ്രഭാകർ നൊട്ട വിളിച്ച് ഇത്തരം സംസാരിച്ചിട്ടുണ്ടെന്ന് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ജയറാം അദ്ദേഹം ഖാലിദിനടുത്തെത്തി സംസാരിക്കുകയാണ്. അതായത് പ്രഭാകർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊലപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രഭാകർ ഇല്ലാതാക്കേണ്ട ആവശ്യം ഖാലിദിൻ്റെയും അതോടൊപ്പം തന്നെ ജയറാമിൻ്റെയും ആയിരിക്കുന്നു എന്ന് ഇവർ ഉറപ്പിക്കുന്നു. അങ്ങനെ ഇരുവരും തമ്മിൽ ഒരു കൊട്ടേഷൻ സംഘത്തിന് തീരുമാനമെടുക്കുന്നു. അങ്ങനെ 500,000 രൂപ കൊട്ടേഷൻ നൽകിക്കൊണ്ട് പുതിയൊരു സംഘത്തെ ഇവർ രൂപീകരിക്കുന്നു. കാരണം ഖാലിദുമായി ബന്ധപ്പെട്ടൊക്കെ ഒട്ടേറെ ആളുകളുടെ പരിചയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സംഘത്തെ രൂപീകരിക്കുന്നു. അങ്ങനെ പ്രഭാകർ നൊട്ടയെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന ഉറപ്പിൻ്റെ പേരിലാണ് ഇവർ തമ്മിൽ ഒരു സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് കൊലപ്പെടുത്താമെന്നൊരു ആസൂത്രണം നടക്കുന്നു. ആസൂത്രണത്തിന് ഏറ്റവും ഒടുവിലാണ് അന്ന് രാത്രി കൊലപ്പെടുത്താമെന്ന് തീരുമാനിക്കുന്നു. അതിന് കുറേ നാളുകളായി ഈ വീട്ടിലേക്ക് ജയറാം നൊട്ട വരാറില്ല. പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിൽ പോലും വീട്ടിൽ കയറാതെ പോവുകയാണ് ചെയ്തത്. സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോകുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കൊലപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ അന്ന് രാത്രി ഈ ജയറാം നൊട്ടയും ഖാലിദും ഉൾപ്പെടെ മറ്റ് സംഘങ്ങളായി ഈ വീട്ടിലേക്ക് എത്തുന്നു. ഈ പ്രദേശം നമുക്കറിയാം ഇവിടെയൊക്കെ വലിയ കൃഷിഭൂമികളാണ്. അതുകൊണ്ട് തന്നെ വീടുകളൊക്കെ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല. ഏക്കർ കണക്കിൻ്റെ സ്ഥലമാണ് ഓരോ ആൾക്കാർക്കുമുള്ളത്. ഇവർക്കും അതായത് പ്രഭാകരനും ജയറാമിനും തന്നെ ഏക്കർ കണക്കിന് സ്ഥലം ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു സമയത്ത് ഇത് വിളിച്ചാൽ പോലും കേൾക്കില്ല. അതുപോലെ മഴ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് മഴയത്ത് കേൾക്കില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഈ വീട്ടിൽ വയോധികയായ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അമ്മയുടെയും ശ്രദ്ധയിൽപ്പെടാതെ കൊലപാതകം നടത്തി രക്ഷപ്പെടാൻ കഴിയുമെന്നതായിരുന്നു ഇവരുടെ വിശ്വാസം. അതിനടിസ്ഥാനത്തിലാണ് അന്ന് രാത്രി 12 മണിയോടുകൂടി ഇവർ ഈ വീട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ ആരും ഈ വീട്ടിലേക്ക് വരുമ്പോൾ അറിയുന്നില്ല. കാരണം ഇവിടെ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേ സമയത്ത് ഈ
പ്രഭാകരനോട്ട് കിടക്കുന്നത്, ഈ വീട്ടിലല്ല പ്രഭാകരനോട്ട് കിടക്കുന്നത്, ഈ വീടിനോട് ചേർന്നുള്ള ഒരു സ്ഥലമാണ് സ്ഥിരമായി കിടക്കുന്നത്. അത് കൃത്യമായി ജയറാമൻ അറിയാം. ഈ വീടിനോട് ചേർന്ന് ഈ ഒരു വിറകൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഒരു ചെറിയ ഷെഡാണിത്. അത് മണ്ണുകൊണ്ട് തേച്ച് ആക്കിയിരിക്കുന്ന ഷെഡാണ്. ഈ ഷെഡിനുള്ളിലാണ് പ്രഭാകരനൊട്ട സ്ഥിരമായി ഉറങ്ങാറുള്ളതെന്ന് ജയറാമൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വെച്ച് കൊലപാതകം നടത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ അന്ന് രാത്രി ഖാലിദിനോട് ഉൾപ്പെടെ ഇവർ ഇവിടെ എത്തുന്നു. ഈ സമയം എല്ലാ ദിവസവും മദ്യപിക്കുന്ന ശീലം ഉള്ള ആളാണ് പ്രഭാകരൻ. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ബോധാവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. ഇതിന് മേളിൽ ഒരു ഷെഡ് പോലെ ഒരു തട്ട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് സ്ഥിരമായി കിടന്നിരുന്നത്. ഇവിടെ മേളിൽ ഫാനൊക്കെ ഉണ്ട്. ആ ഫാനൊക്കെ വെച്ച് ഒരു കട്ടിൽ പോലെ ആക്കി ഷീറ്റൊക്കെ വിരിച്ച് ആണ് കിടക്കുക. ഇത് വിറകുപുരയാണ്. ആ വിറകുപുരയിലാണ് കിടക്കാറുള്ളത്. വീട്ടിലേക്ക് പോയി കിടക്കാറില്ല. ആ ദിവസവും രാത്രി തന്നെ 10 മണിയോടുകൂടി തന്നെ പ്രഭാകരൻ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ആ സമയം ഈ ഇവിടെ ഇതിൽ അടച്ചുറപ്പൊന്നുമില്ല, വാതിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജയറാമും ഖാലിദും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നു. ഇവിടെ നിന്ന് ഒരാൾക്ക് ഒറ്റയ്ക്ക് പിടിച്ചാൽ ഈ പ്രഭാകരനെ വകവരുത്താൻ കഴിയില്ല എന്നിവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നതിനിടയിൽ അടിയിൽ കൂടെ ഒരാൾ കാലിൽ പിടിച്ച് ടൈറ്റ് ചെയ്യുന്നു, ഒരാൾ തലയിലും ടൈറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇവിടെ നിന്ന് കയറി നെഞ്ചിലാണ് ആഞ്ഞാഞ്ഞ് ഇവർ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആഞ്ഞാഞ്ഞ് കുത്തുന്നത്. അങ്ങനെയും കൊലയാളി സംഘത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പ്രഭാകരൻ നല്ല കായിക ശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ മേളിൽ കിടന്നുപോയി എന്നത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ബലമായി കടത്തിക്കൊണ്ടായിരുന്നു കുത്തിയത്. തുടർച്ചയായുള്ള കുത്തായിരുന്നു. അവർ മാറി മാറി കുത്തുന്നു. അതും പ്രഭാകരൻ തന്നെ, പ്രഭാകരനെ കുത്താൻ ജയറാം തന്നെ തനിക്ക് കുത്തണമെന്ന് പറഞ്ഞ് ജയറാം തന്നെയാണ് ഈ പ്രഭാകരനെ കുത്തുന്നത്. അതിൽ ലഹരിയിലായതുകൊണ്ട് തന്നെ സുബോധത്തോടെ ചാടി എഴുന്നേക്കാനോ പ്രതികരിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പക്ഷേ അലറി വിളിക്കുന്നുണ്ട്. പ്രഭാകരൻ അലറി വിളിക്കുന്നു, തന്നെ കൊല്ലുന്നുവെന്ന് അലറി വിളിക്കുന്നുണ്ട്. ഇവിടെ കിടന്ന് ആ സമയം സമീപത്തുണ്ടായിരുന്ന അമ്മ അത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ കൊലയാളികൾ പിന്മാറുന്നില്ല, ആരും ഓടി വരില്ല എന്നവർക്ക് സുരക്ഷിതമാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഓടിയാൽ പോലും പുറത്തു നിന്ന് വെട്ടി വീഴ്ത്താൻ വേണ്ടിയുള്ള തയ്യാറായി ആയുധങ്ങളുമായാണ് ഈ സംഘം ഇവിടെ നിലയുറപ്പിച്ചിരുന്നത്. ഉള്ളിൽ കയറിയവർ കൃത്യമായി കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് തന്നെ കുത്തുന്നുണ്ട്. ഇവിടെയൊക്കെ ബ്ലഡിൻ്റെ ഇത് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ രക്തം ചിതറി വീണ് കിടക്കുകയായിരുന്നു. ഇവിടെ വെച്ച് തന്നെ കൊലപാതകം മരണം ഉറപ്പ് വരുത്തുകയാണ് ചെയ്തത്. കാരണം പ്രഭാകരൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇവരെല്ലാം കൊലപ്പെടുത്തുമെന്ന് ഇവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലെ ഇതിൽ നിന്ന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പോലും ഇവരുടെ ജീവന് സുരക്ഷിതമില്ല, ഇവരെ വകവരുത്തുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ വെച്ച് അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ ഇതേ രീതിയിൽ ഇവിടെ കിടത്തിക്കൊണ്ട്, അതായത് പുറത്തേക്ക് ഇറങ്ങാതെ ഇവിടെ കിടത്തിക്കൊണ്ട് തന്നെ പ്രഭാകരനെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ജയറാമിനൊട്ട ആഞ്ഞാഞ്ഞു കുത്തുന്നു. അതിനുശേഷം വീണ്ടും അവരെല്ലാവരും കയ്യിലിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുത്തുന്നു. രക്തം ചിതറി ഇവിടെ വീഴുന്നു. അവിടെ തന്നെ ഒച്ചയുണ്ടാകുന്നു. കഴിഞ്ഞ ശേഷം ഈ പ്രതികളെല്ലാം ഇവിടുന്ന് വളരെ സുരക്ഷിതമായി താഴേക്ക് ഇറങ്ങുകയും ചെയ്യുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്നു, ആരും കാണുന്നില്ല. ആ സമയത്ത് സമയം 12 മണിക്കും 2 മണിക്കും ഇടയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ആ സമയം ഇവിടുന്ന് ഈ സമയത്തായിരുന്നു അമ്മ കിടന്നിരുന്നത്. ഒരു ശബ്ദം കേട്ട് അമ്മ എഴുന്നേറ്റ് ജനലിലൂടെ നോക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാകരൻ ഈ കുത്തേറ്റപാടെ തന്നെ കൊലപ്പെടുത്താനാണ് ജയറാമും മറ്റുള്ളവരും വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ് എന്നെ കൊല്ലുന്നുവെന്ന് അലറി കരയുന്നുണ്ടായിരുന്നു പ്രഭാകരൻ. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് ഇവിടുന്ന് വളരെ പെട്ടെന്ന് അമ്മ ഈ ജനലിലൂടെ നോക്കുന്നത്. ആ സമയത്തേക്ക് കൊലപാതകമെല്ലാം പൂർത്തിയാക്കി ഈ സംഘം, ഖാലിദ് ഉൾപ്പെടെയുള്ള സംഘം, ജയറാം ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അമ്മയ്ക്ക് വളരെ കൃത്യമായി തന്നെ ആ ജനലിലൂടെ കാണാൻ കഴിഞ്ഞു. മകനായ ജയറാം നൊട്ടയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായിരുന്നു. അതോടൊപ്പം ഇങ്ങോട്ട് ഈ പ്രദേശത്ത് കൂടി ഒരു സംഘം നടന്നു പോകുന്നത് കാണുകയും ചെയ്തു. അവർ കൊലയാളി സംഘം ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ ആ വശത്തുകൂടിയല്ല, ഈ വശത്തുകൂടി കടന്ന് പുറത്തേക്ക് കടന്നതിന് ശേഷമാണ് രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ സംബന്ധിച്ചു പുറത്തിറങ്ങാനോ അന്വേഷിക്കാനോ ഒന്നും തോന്നിയിട്ടില്ല. എന്തോ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ജയറാമിനോട് ചോദിക്കുന്നു എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ആ ദിവസം തന്നെ, അതായത് വീട്ടിലേക്ക് പോലും കയറാതെ ജയറാം ആ രാത്രി ഇവിടെ നിന്ന് അമ്മ കണ്ടു എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. കൊലയാളി സംഘം ഖാലിദ് ഉൾപ്പെടെയുള്ള പോവുകയും ചെയ്യുന്നു. പക്ഷേ അന്ന് രാത്രി പോലും ആരും ഈ ഒരു കൊലപാതകം നടന്ന കാര്യം അറിയുന്നില്ല. പിറ്റേന്ന് രാവിലെ ഈ അമ്മ പതിവ് പോലെ എഴുന്നേൽക്കുന്നു, മകനുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നു. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മകൻ രാവിലെ 10 മണിയായിട്ടും വരാതെ കണ്ടതോടുകൂടിയാണ് അമ്മ പുറത്തിറങ്ങി ഇവിടെ വന്ന് നോക്കുന്നു. ഇവിടെ വന്ന് വിളിച്ചു നോക്കുകയാണ്. മേളിൽ തട്ടി വിളിക്കുമ്പോൾ മുകളിൽ നിന്ന് ശബ്ദമൊന്നും കേൾക്കുന്നില്ല. മകൻ ഇങ്ങനെ കിടക്കുന്നു.
പെട്ടെന്നാണ് ഇവിടെ രക്തം അമ്മ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ എന്തോ അപകടം സംഭവിച്ചു. തലേദിവസം രാത്രിയിലെ കരച്ചിൽ മകനെ അപായപ്പെടുത്താനുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തൊട്ടപ്പെടുത്തുള്ള വീട്ടിലേക്ക് പോയി അമ്മ പറയുന്നു. ആ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ, ഖാലിദ് ഉൾപ്പെടെയുള്ളവർ ഓടിയെത്തി ഇവിടെ എത്തുന്നു. ഇവിടെ എത്തിയതിനു ശേഷം പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഈ പ്രഭാകരൻ്റെ മൃതദേഹം മേളിലുണ്ട്. മരണം ആ സമയം സംഭവിച്ചിരുന്നു. താഴേക്ക് ഇറക്കുന്നു. ആ സമയം ശരീരമാസകലം കുത്തേറ്റ പാടുകളുണ്ടായിരുന്നു. കാരണം ഒരു പിടിച്ച് കിടത്തി കിട്ടുന്നിടത്തെല്ലാം കുത്തു കന്നതായിരുന്നു. കാരണം 48 വലിയ മുറിവുകൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുന്നു. അതിലേറെ മുറിവുകൾ, ചെറിയതുമായ പല മുറിവുകളുണ്ട്. പക്ഷേ കഴുത്തിനേറ്റ മാരകമായ വെട്ടാണ് മരണത്തിന് കാരണമായത്. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് താഴേക്ക് ഇറങ്ങി വീഴാൻ പോലും കഴിയാതെ അവിടെ വെച്ച് തന്നെ പ്രഭാകരൻ മരണത്തിന് കീഴടങ്ങിയത്. രാവിലെ എപ്പോഴും ഏതര മണിക്ക് എണീക്കുന്നു. അപ്പോൾ ഏതര 8:30 ഈ രാവിലെ ഈ കോഴിക്കല്ല തിന്നാനല്ല തീട്ടെടുത്തു. അപ്പോൾ 8:30 എണീച്ചില്ല. അപ്പോൾ അമ്മ പോയിട്ട് അവിടെ സൈഡിൽ ഒരു ഇലി പോയിട്ട് കണ്ടോ കിടക്കുന്ന ജാഗയിൽ. അപ്പോൾ കണ്ടിട്ടാകുമ്പോൾ താഴെ രക്തത്തിൻ്റെ ഇത് കണ്ട്. അപ്പോൾ ഒച്ചയിട്ടു. ഒച്ചയിട്ടിട്ടാകുമ്പോൾ സൈഡിലുള്ള സുധാകർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇളയ അവൻ കേട്ട്, അവൻ എനക്ക് ഫോണാക്കി. ഞമ്മ രണ്ടാളും ഇടയ്ക്ക് വന്ന്. ഇടയ്ക്ക് വന്നിട്ടാകുമ്പോൾ അവിടെ ചോരൻ്റെ ഇതെല്ലാം കാണുന്നു താഴെ. ഞമ്മ മേലൊന്നും പോയില്ല. ഞമ്മക്ക് സംശയമായ അവൻ്റെ അവരെ അനിയമൂത്തൻ്റെ ഉള്ളിൽ എന്താ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിനെ വിളിച്ച്, പോലീസിന് ഫോണാക്കി, റഫീഖിനെ വിളിച്ച്, റഫീഖ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്. ഈ ജനലിലൂടെ അമ്മ കണ്ട കാഴ്ചകളാണ് പിന്നീട് ഈ കേസിൽ നിർണായകമാകുന്നത്. രാവിലെ അമ്മ ഈ കൊലപാതകം നടന്ന വിവരം അറിയുന്നു, സമീപവാസികൾ എത്തുന്നു, പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് കൊലപാതകമാണ് എന്നറിഞ്ഞ് ഉച്ചയോടുകൂടി പോലീസൊക്കെ ഇവിടെ എത്തുന്നു. എല്ലാ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ എത്തി ഇട്ട് ഇങ്ങനെ ഒളിച്ച് ഇറങ്ങുന്നുണ്ടായിരുന്നു ഭിത്തിയിലൊക്കെ. അപ്പോൾ മേളിൽ നിന്ന് സുരക്ഷിതമായി ഇറക്കാവുന്ന രീതിയിലാണ് പോലീസ് എത്തി ഇറക്കി ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴാണ് ശരീരത്തിലുള്ള ഈ വലിയ 48 പാടുകളൊക്കെ കണ്ടെത്തുന്നത്. അങ്ങനെ ഇത് കൊലപാതകമാണെന്ന് ഉറപ്പിക്കുന്നു. പിന്നീടുള്ള ചോദ്യം, ആരാണ് കൊലപാതകം നടത്തിയത് എന്നതായിരുന്നു പ്രാഥമികമായി തന്നെ പോലീസിന് മുമ്പിലുണ്ടായിരുന്ന ചോദ്യം. അപ്പോഴാണ് സമീപത്ത് ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അമ്മയോട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോഴാണ് അമ്മയാണ് ഇതിൻ്റെ നിർണായകമായ വിവരങ്ങൾ നൽകുന്നത്. തലേദിവസം രാത്രി 1 മണിയോടുകൂടി ഇവിടെ വെച്ച് ഒരു ബഹളം കേൾക്കുകയും മകൻ്റെ കരച്ചിൽ കേൾക്കുകയും ജനലിലൂടെ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് ഈ കൊലയാളി സംഘത്തിൽപ്പെട്ട ആളുകൾ നടന്നു പോകുന്നത് കണ്ടു. ആരെയും തനിക്ക് മനസ്സിലായില്ല. പക്ഷേ മകനായ ജയറാം നൊട്ടയെ ഇവിടെ നിൽക്കുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ ജയറാം നൊട്ടയിലെയാണ് ആദ്യമേ തന്നെ പോലീസ് സംശയിക്കുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ അമ്മ കണ്ടു എന്ന് ഉറപ്പാക്കിയ ജയറാം നൊട്ട ഇവിടെ നിന്നിട്ടില്ല. ഇതിന് സമീപത്ത് ഉള്ള ജയറാം നൊട്ടയുടെ കാറിൽ തന്നെ പുത്തൂർ എന്ന സ്ഥലത്താണ് ജയറാം നൊട്ട താമസിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഡ്രസ്സൊക്കെ എടുത്ത് അവിടുന്ന് രക്ഷപ്പെടാം. കാരണം അമ്മ കണ്ടിട്ടുണ്ട്. അമ്മ ഏതായാലും മൊഴി നൽകും. മൊഴി നൽകിക്കഴിഞ്ഞാൽ പോലീസ് തൻ്റെ പുറകെ വരും എന്ന കാര്യത്തിൽ ജയറാമിന് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പുത്തൂരെത്തിയതിന് ശേഷം അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയത്തിനുള്ളിൽ തന്നെ പോലീസ് വളരെ വിദഗ്ധമായി ഇവിടെ നിന്ന്, അതായത് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇവിടെ ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഒരു വശത്ത് ജയറാമിനെ തേടിയുള്ള അന്വേഷണങ്ങളായിരുന്നു ഉണ്ടായിരുന്നു. അങ്ങനെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് പുത്തൂരിലേക്ക് പോലീസ് എത്തുന്നു. ഒരു പ്രത്യേക സംഘം എത്തി ജയറാമിനെ ആദ്യമേ തന്നെ കസ്റ്റഡിയിലെടുക്കുന്നു. അപ്പോഴൊന്നും ഈ ഒരു സ്വത്ത് തർക്കത്തിന് വേണ്ടി ജ്യേഷ്ഠൻ അനുജനെ കൊലപ്പെടുത്തിയെന്നത് മാത്രമായിരുന്നു പോലീസിന് മുമ്പിൽ ഉണ്ടായിരുന്ന വിവരങ്ങളും തെളിവുകളും ഒക്കെ. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യലാണ് പിന്നീട് നടക്കുന്നത്. അങ്ങനെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഈ പ്രഭാകരനെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരു ക്വട്ടേഷൻ നൽകിയെന്നും ആ ക്വട്ടേഷന് 5 ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നതും ആ പണം നൽകിയിട്ടില്ല എന്നും അങ്ങനെ ഇവരെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയതെന്നുള്ള നിർണായകമായ വിവരങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെയാണ് പോലീസ് വളരെ പെട്ടെന്ന് ഖാലിദിലേക്ക് എത്തുകയാണ്. ആ സമയം ഇതിനെ ഗൂഢാലോചനയുടെ ചുരുൾ അഴിയുന്ന സമയത്തൊക്കെ ഖാലിദ് മൃതദേഹം കൊണ്ടുവരുമ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്നു. കാരണം താൻ ഇതിലൊന്നും പങ്കാളിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഇവിടെ ഉണ്ടാകുന്നത്. ഒരു കാരണവശാലും ജയറാം നൊട്ട പിടിക്കപ്പെടില്ല. പിടിക്കപ്പെട്ടാലും ഈ ക്വട്ടേഷൻ സംഘത്തെക്കുറിച്ച് പറയില്ല എന്ന ഉറപ്പൊക്കെ ഇവർ തമ്മിൽ നേരത്തെ ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിക്കൊണ്ട് പോലീസിൻ്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ ജയറാം സമ്മതിക്കുന്നു. ഖാലിദ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾക്ക് പണം കൊടുത്താണ് കൊലപാതകം നടത്തിയത്. ആ ദിവസം ഇവിടെ എത്തിയതിനു ശേഷം ഇവരെല്ലാവരും കൂടിയാണ് കുത്തി കൊലപ്പെടുത്തിയത്. ഇവർ രക്ഷപ്പെട്ട കാര്യങ്ങൾ എല്ലാം വിശദമായി തന്നെ പോലീസിന് പറയുന്നു. പക്ഷേ ഈ നമ്പറുകൾ ഉൾപ്പെടെ പോലീസിന് നൽകിയെങ്കിൽ പോലും ഈ ഖാലിദ് ഉൾപ്പെടെയുള്ള പ്രതികളെ പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവർ അപകടം മനസ്സിലാക്കി സ്ഥലത്ത് നിന്ന് ഫോൺ ഓഫ് ചെയ്ത് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ഈ പ്രതികളെ പിടിക്കാനുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ് സംഘം ഉണ്ടായത്.
വേറെ പ്രതികൾ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. കാര്യം കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ ഇതിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നിരുന്നാലും ഇവർക്ക് വല്ല ബാക്ക് സപ്പോർട്ടും ഉണ്ടോ എന്നുള്ളത് കൂടുതൽ പരിശോധിക്കേണ്ടി വരും. ഇത് പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടാണ്. അവർക്ക് ഇവർക്ക് കർണാടകത്തിൽ പുത്തൂറിനടുത്ത് കുറച്ച് സ്ഥലമുണ്ടെന്ന് പറയുന്നുണ്ട്. അതിലിനി വേറെ ആരെങ്കിലും അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയോ മറ്റോ ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അന്വേഷിക്കും. ടുത്തുള്ള കളായി പ്രഭാകരൻ്റെ മർഡർ കേസുമായി ബന്ധപ്പെട്ടിട്ട് അതിലെല്ലാ പ്രതികളെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരമാവധി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിനപ്പുറം പൈവളികയിൽ ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് വളരെ ഫുൾപ്രൂഫായി വളരെ കാര്യക്ഷമമായി ഈ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അതിലെ ആദ്യത്തെ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുക്കും. കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കും. ഇവർക്ക് ആർക്കൊക്കെ ഇവർക്ക് വീണ്ടും ബന്ധമുണ്ട്, ഇവരുടെ പേരിലുള്ള മറ്റ് കേസുകളെന്ത്, ആ കേസിലെ അവസ്ഥ എന്താണിപ്പോൾ, ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കുക എന്നതാണ് ഈ കേസിലെ തുടർന്നുള്ള ദിവസങ്ങളിലെ ലക്ഷ്യം. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലായിരുന്നു ഈ ജയറാം നൊട്ടയെ പോലീസ് നടത്തിയത്. അതിനടിസ്ഥാനത്തിൽ പിന്നീട് നടത്തിയത് നിർണായക വിവരങ്ങളാണ്. അതായത് ജയറാം നൊട്ട പ്രഭാകർ നൊട്ടയെ ഇതിനു മുമ്പും കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, വീട്ടിൽ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നു. അത് ആ ദിവസങ്ങളിൽ, അതായത് ഒരു വർഷം മുമ്പ്, ഈ ഒരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ തന്നെ പ്രഭാകർ നൊട്ടയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. പ്രഭാകർ നൊട്ട നല്ല കായിക ശക്തിയുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ അത് നടന്നില്ല. കാരണം വളരെ കാലമായി തന്നെ പ്രഭാകർ നൊട്ട ഈ വീടുമായി വീടിനോട് ചേർന്നാണ് താമസിക്കുന്നതെങ്കിലും ഈ ഒരു ഷെഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് താമസിക്കുന്നത്. അത് ഈ ജയറാം നൊട്ടയ്ക്ക് അറിയാം. അങ്ങനെയാണ് നേരിട്ട് വന്ന് കീഴ്പ്പെടുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. അന്നും ഈ ഷെഡിനുള്ളിൽ വെച്ച് തന്നെയാണ് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അന്നും ഈ കൊട്ടേഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് കൊട്ടേഷനായിട്ടല്ല നൽകിയിരുന്നത്, പക്ഷേ സുഹൃത്തുക്കളെ ചേർത്തുകൊണ്ട്, അതായത് ജയറാമിൻ്റെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ട് വന്ന് കൊലപ്പെടുത്താൻ വേണ്ടിയാണ് ആദ്യഘട്ട ശ്രമം നടക്കുന്നത്. അത് ഒരു വർഷം മുമ്പാണ്. അങ്ങനെ ഇവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പ്രഭാകരനെ ഈ സുഹൃത്തുക്കൾ ചേർന്ന് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ആ വന്ന ആൾക്കാരെല്ലാം അടിച്ചോടിച്ചുകൊണ്ട് പ്രഭാകരൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഓടി ഈ വീടിനുള്ളിലേക്ക് കയറുന്നു. അപ്പോൾ അതും അമ്മ സാക്ഷ്യം വഹിക്കുന്നുണ്ട്, കൊലപ്പെടുത്താൻ ശ്രമിച്ചത് പ്രഭാകരനാണ് എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നു. ആ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷമൊക്കെ വീണ്ടും താൻ കൊല്ലപ്പെടും, തന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്ന കാര്യം പ്രഭാകരൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ വളരെ പുറത്തിറങ്ങുമ്പോഴും മൊഴികൾ ലഭിക്കുന്നത് വളരെ പേടിയോടുകൂടിയായിരുന്നു പിന്നീട് പ്രഭാകരൻ ജീവ ചെയ്തത്. കാരണം ആരെങ്കിലും തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊലപ്പെടുത്തും, അങ്ങോട്ട് പോയി കൊല്ലും എന്നതായിരുന്നു പ്രഭാകരൻ്റെ ഒരു രീതി. ആ രീതിയിലായിരുന്നു വെല്ലുവിളികളൊക്കെ നടത്തിയിരുന്നത്. പക്ഷേ ഈ ഖാലിദിനെ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞതിന് ശേഷം ഖാലിദും ജയറാമും ഉൾപ്പെടെ ചേർന്നുകൊണ്ടൊരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കാരണം ഒരു വർഷം മുമ്പ് നടത്തിയ ആസൂത്രണം പാളിപ്പോവുകയും ശ്രമം പാളിപ്പോവുകയും ചെയ്തതോടുകൂടിയാണ് ഒരു കൊട്ടേഷൻ സംഘത്തിന് തന്നെ ഈ ഒരു ഇത് കൊട്ടേഷൻ നൽകിക്കൊണ്ട് തന്നെ പണം നൽകിക്കൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകം ഇത്തവണ നടപ്പിലാക്കണമെന്ന് സംഘം തീരുമാനിക്കുന്നു. അത് കൊട്ടേഷൻ തന്നെയാണ്, കൊട്ടേഷൻ തന്നെയാണ്. ഖാലിദിൻ്റെ മീഡിയേറ്ററായിട്ട് ഖാലിദ് നിന്നിട്ടാണ് ഈ പറയുന്ന ബാക്കി നാല് പേർക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. അതിലെ സലീമാണ് അതിലെ മെയിൻ പുള്ളി. അതിൻ്റെ ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. പൈസ കൊടുത്തതായിട്ട് ഇപ്പോൾ വിവരമില്ല. ഏത് രീതിയിലാണ് അത് ഡീൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ മനസ്സിലാവൂ. മറ്റൊരു പ്രധാനപ്പെട്ട മൊഴി അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ജയറാം ഇതിനു മുൻപ് അമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി ഈ വീടിനുള്ളിൽ വെച്ച് ശ്രമിച്ചിട്ടുണ്ട്. കത്തി കഴുത്തിന് വെച്ച് വരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒട്ടേറെ സ്വത്തുക്കൾ ഇവർക്കുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ പലപ്പോഴും വഴക്കുണ്ടാകുകയും കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അന്ന് ഈ ഷെഡിൽ കഴിഞ്ഞിരുന്ന പ്രഭാകരനാണ് ഓടി വന്ന് ജയറാം നൊട്ടയിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്തിയതെന്നും പോലീസ് നിർണായകമായ മൊഴി പോലീസ് ലഭിക്കുന്നുണ്ട്. ഒപ്പം അമ്മ പോലീസ് നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മൊഴി, ഇവർക്ക് അഞ്ചു മക്കളാണുള്ളത്. മൂത്ത മകൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ബാലകൃഷ്ണൻ
മുഴുവനും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ കൊലപാതകം നടത്തിയതും ഈ ജയറാം തന്നെയാണ്, ജയറാം നൊട്ട തന്നെയാണ് എന്ന ആരോപണമാണ് അമ്മ ഉന്നയിക്കുന്നത്. പക്ഷേ ആ കേസുകളിലൊന്നും യാതൊരു വിധത്തിലും അന്വേഷണവും മുന്നോട്ട് പോയില്ല. പിന്നീട് ഈ ഒരു ശത്രുത, ഈ സ്വത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ശത്രുത, ചേട്ടനും അനിയനും തമ്മിലുള്ള ശത്രുത പലപ്പോഴും നിലനിന്നിരുന്നു. ഈ സ്വത്ത് വിൽക്കണമെങ്കിൽ അനിയനെ കൊലപ്പെടുത്തിയെങ്കിൽ മാത്രമേ എന്ന ഗത്യന്തരം ഇല്ലാതെ തന്നെയാണ് ഈ പ്രഭാകരനെ കൊലപ്പെടുത്താൻ ജയറാം അവസാനം തീരുമാനിക്കുന്നതും. അത് കൊലയാളികളെ വെച്ചുകൊണ്ട് കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് വിദഗ്ധമായി നടപ്പാക്കുകയും ചെയ്തു.